നമ്മള് എന്താ പറയ അള പൊട്ടിയാലും ചേര കടിക്കും എന്ന് പറയണ പോലെ തന്നെ നമ്മള് ഇതല്ല ഗതി കിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വർത്താനൊന്നുമില്ല നമ്മുടെ ജീവിതത്തിലെ. അപ്പോ നമ്മൾക്ക് കുറച്ച് കാലങ്ങളായിട്ട് അറിയാലോ ട്രിപ്പിന് ചെറിയ ഷോർട്ടേജും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ട്രക്ക് ഡ്രൈവർമാരും ഇപ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടൊന്നുമല്ല പോണത്, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് സ്പെഷ്യൽ ട്രിപ്പുകൾ. അപ്പൊ നമ്മളതിനൊരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ നമ്മൾ ഇടുക. അപ്പോ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞാല് ഒരു 20 ഫുട്ട് കണ്ടെയ്നറിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു സാധനം ലോഡ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പൊ ഈ വീഡിയോന്റെ ഒരു ഇന്നത്തെ സ്വഭാവം എന്താണെന്ന് വെച്ചെങ്കില് 20 ഫുട്ട് കണ്ടെയ്നർ വെക്കുമ്പോൾ പലപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട് 20/40 20/40 നമ്മൾ പറയുമ്പോൾ എന്താ സംഭവം എന്നുള്ളത്. കണ്ടെയ്നറിന്റെ രണ്ട് സൈസാണ്, ഒന്ന് 20 അടി ഒന്ന് 40 അടി എന്ന് പറയണത്. അപ്പോൾ 40 അടി കൊണ്ടുമ്പോൾ നമുക്ക് വലിയ അധികം ബുദ്ധിമുട്ടല്ല അതിനുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് അത്ര ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അങ്ങനത്തെ രണ്ട് കുറച്ചുകൂടി കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു സാധനമാണ് ഈ 20. കാരണം ഈ റിവേഴ്സ് അടിക്കുമ്പോഴാണെങ്കിലും വയ്ക്കും ഭയങ്കര വ്യത്യാസങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ 20/40 എന്ന് പറയുന്ന ഇതിനകത്ത് നമ്മുടെ സാധാരണ ചാസികൾ, നാട്ടിലെ ചാസികൾ എനിക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഉദ്ദേശിച്ച ചാസി എന്ന് പറയുന്നത് എംപ്റ്റി ഫ്രെയിം ഇട്ടാണ് നമ്മുടെ കണ്ടെയ്നർ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം. അത് നമുക്ക് ഇവിടെ ഞാനിന്ന് കൊണ്ട് എടുക്കുന്ന സാധനം വെച്ചാൽ സ്ലൈഡിങ് ചാസി എന്ന് പറയും. അതായത് 20 ആക്കണമെങ്കിൽ 20 ആക്കാം, 40 ആണെങ്കിൽ 40 ആക്കാം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യണതെന്നുള്ളതും അങ്ങനത്തെ കുറച്ച് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ട്രക്ക് ഡ്രൈവിങ്ങിലേക്ക് വരാനായിട്ടും അല്ലെങ്കിൽ നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഈ മെഷർമെൻറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ ഓടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വെയിറ്റ് ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന് ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ. അപ്പോൾ വീഡിയോ കാണാം. ഓക്കെ, അപ്പോഴേ നമ്മൾ ഇത് നൈസായിട്ട് പതുക്കെ വണ്ടി എടുത്തിട്ട് ബാക്കപ്പ് ചെയ്യാൻ പോവാണ് ലോഡിങ് ഡോക്കിലേക്ക്. കുറേ കാലമായി ഇങ്ങനൊരു പണി ഞാൻ ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെതായ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്ന് തോന്നണേ. എനിക്ക് തോന്നുന്നതൊരു 3-4 കൊല്ലമൊക്കെ ഉണ്ടാവും ഞാനിങ്ങനെ ഒരു ലോഡിങ് ഡോക്കിലേക്ക് നമ്മളൊരു ഇത് ഇട്ടിട്ടേ. സാധനം നമ്മൾ പോർട്ടിക്കല്ലേ പോണത്. ഇവിടെ വന്നിട്ടുള്ളൊരു ഡ്രൈവറെ നമുക്ക് കിട്ടി, പുള്ളി നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മുടെ കുഞ്ഞൊരു ബാക്കപ്പ്. അതിന് ഓടിപ്പോയിട്ട് കണ്ടെയ്നർ ഡോറും തുറക്കട്ടെ. എൻ്റെ മാതാവേ, ഇത് നല്ല ടൈറ്റ് ഡോറുണ്ടാവും. ഓ ഓ, ഇത് എൻ്റെ മാതാ എൻ്റെ മാതാറേ. അപ്പുറത്തെ ഡോർ നോക്കട്ടെ, അപ്പുറത്തെ ഡോർ എന്താ അവസ്ഥ നോക്കട്ടെ. അതും പണ്ടാരെ ടൈറ്റ് തന്നെ. വലിയ ഇത് കാണാൻ പറ്റുന്നുണ്ടാവില്ല എന്നറിയാം, പക്ഷെ നല്ല ടൈറ്റ് ഉണ്ട് സാധനം. ഓടിപ്പോ വേഗം പോവാം. ആ ചേട്ടന് അത്യാവശ്യം വെയിലുണ്ടേ, നല്ല ടെമ്പറേച്ചറുള്ള സമയമാണ്. നമ്മള് അങ്ങനെ അനക്കി അനക്കി പതുക്കെ, ഇത് 20 ആണ്. അപ്പൊ നമ്മൾ സാധാരണ ബാക്കപ്പ് ചെയ്യണ പോലെയല്ല, കുറച്ചും കൂടി നമ്മുടെ ടേണിങ്ങുകൾ നമ്മൾ സൂക്ഷിച്ച് പയ്യെ ചെയ്യണം. കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ എന്താ പറയാ കയ്യിൽ പോവും, വീണ്ടും ഫ്രണ്ടിക്ക് എടുക്കേണ്ടി വരും അപ്പോൾ നമുക്ക്. അപ്പം അതുകൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ അനക്കി കൊടുത്ത് അനക്കി കൊടുത്ത് അനക്കി കൊടുത്തിട്ട് നമ്മളിങ്ങനെ പോവാണ്. പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ലോഡിങ് ഡോക്ക് കാണുന്നുണ്ട് കാണുന്നുണ്ട്. അടിയിലൊരു മഞ്ഞ വരയുണ്ട്, അത് നോക്കി പിടിച്ചിങ്ങനെ പോവാണ്. പോട്ടെ പോട്ടെ. നമ്മുടെ സലീം കുമാർ ഏട്ടൻ ഒരു പടത്തിൽ പറഞ്ഞ മാതിരി ഒയ് ഹോയ് ഒയ് ഹോയ് ഒയ് ഹോയ് ഒയ് ഹോയ് എത്തി എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. തട്ടരുത് തട്ടരുത്. നമ്മൾ ഈ ലോഡിങ് ഡോക്കി കൊണ്ടിട്ട് പടയാന്ന് കൊണ്ട് അടിച്ചിട്ട് കഴിഞ്ഞാൽ അതൊരു മോശമാണ്. അത് നമ്മൾ ആയിട്ടില്ല. കുറച്ചും കൂടി പോവാണ്ട് പൊടി, കുറച്ചും കൂടി പോവാണ്ട്. പോട്ടെ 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 പോട്ടെ, പൊട്ടിക്കും കൂടി. ഇതാ അതന്നെ കഴിഞ്ഞു. പിന്നെ നൈസായിട്ട് പോയിട്ട് ആളുടെ മൊബൈൽ കണ്ട് മേടിക്കാം. ഇനി ആശാൻ്റെ മൊബൈൽ കൊടുക്കണ്ട, നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു. നമ്മൾ നമ്മുടെ ലോഡിങ് തുടങ്ങുന്നതിന് മുമ്പേ ഇപ്പോൾ നമ്മുടെ ഷിപ്പർ വന്നു. നമുക്ക് നമ്മുടെ ഹാസ്മാറ്റ് ലോഡിൻ്റെ പ്ലക്കാർഡുകൾ പൊട്ടിക്കുകയാണ് ഇപ്പോൾ നടക്കുന്ന പരിപാടി. അപ്പോൾ ഇതെന്തിനാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാസ്മാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിളിക്കുന്നത് ഹസാഡസ് മെറ്റീരിയൽസ് എന്നാണ് ശരിക്കും പറയണേ. അതായത് നമുക്ക് കുറച്ച് അപകടകരമായിട്ടുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വല്ല കെമിക്കൽസ് കത്താനും പിന്നെ നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മീൻ ചാവാനും ഒക്കെ ചാൻസ് ഉള്ള സാധനങ്ങളാണ് കൊണ്ടുപോകണമെന്ന് തെളിയിക്കുന്ന സ്റ്റിക്കറാണിത്. ഇതിനെ ഹാസ്മാറ്റ് ഹാസ്മാറ്റ് എന്ന് പറയാം, ഹസാഡസ് മെറ്റീരിയൽ എന്ന് പറയും. ഇത് 4
സ്ഥലത്ത് ഒട്ടിക്കണം. ട്രെയിലറുമേ ആണെങ്കിൽ ചില ട്രെയിലറുകൾക്ക് അതുമേ ഒരു ഒരു പ്ലക്കാർഡിൻ്റെ ഹോൾഡർ ഉണ്ടാവും, കണ്ടെയ്നറും അങ്ങനെ വരില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ കയറി ഒട്ടിക്കണം. അതായത് ആദ്യം ജസ്റ്റ് ആ സ്റ്റിക്കറിൻ്റെ അവിടെ ഗ്ലൂ ഉണ്ട്, പക്ഷേ എന്തായാലും പുള്ളി എക്സ്ട്രാ ഗ്ലൂ ആദ്യം ഒന്ന് സ്പ്രേ ചെയ്തിട്ടാണ് പിന്നെ ഇത് വെക്കണത്. പിന്നെ ഇത് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ലൈസൻസും കൂടി വേണം കേട്ടോ. നമ്മുടെ സാധാരണയുള്ള ലൈസൻസിൻ്റെ കൂടെ തന്നെ എംപ്ലോയർ നടത്തുന്ന ഒരു ചെറിയ കോഴ്സ് ഉണ്ടാവും. ചെറിയ കോഴ്സിനെ കുറച്ച് മെനക്കെടാണത്. അപ്പോൾ അതൊക്കെ നോക്കി ഓരോ ക്ലാസ് മറ്റ് തേങ്ങാ മണ്ണാൻ കാട്ടാന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ പരിപാടി. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാക്കണം. നമ്മളിവിടെ വരുമ്പോൾ തന്നെ ഫസ്റ്റ് ഇവർ നോക്കും നമ്മുടെ ആ ലൈസൻസ്, നമ്മൾ അവർ കാണിക്കണം ഹാസ്മാറ്റ് ലൈസൻസ് ചോദിക്കും. അത് കണ്ടതിന് ശേഷം മാത്രമേ അവരത് ലോഡ് ചെയ്യുള്ളൂ. അപ്പോഴേ നമ്മുടെ ലോഡിങ് കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ചാസി ഒന്ന് വലുതാക്കാൻ പോകണം. അതെങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ആദ്യമേ നമ്മൾ നമ്മുടെ രണ്ട് ബ്രേക്ക് നമ്മൾ പിടിച്ച് രണ്ട് ബ്രേക്ക് നമ്മൾ വലിച്ചിട്ട് ഓക്കെ നമ്മൾ പുറകിലേക്ക് പോകാൻ ഐസായിട്ട് കണ്ട. നമ്മുടെ ഈ റെഡ് ലൈൻ കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ സർവീസ് ലൈൻ എന്ന് പറയുന്നത്, നമ്മുടെ ബ്രേക്ക്. ഓക്കെ അതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ ഒരു ഗ്ലൈഡ് ഹാൻഡ് കൂടി ഇങ്ങനെ കൊടുക്കാനായിട്ട് നമുക്ക്. ഓക്കെ ഇവനെ ഊരിയിട്ട് നൈസായിട്ട് നമ്മൾ ഇവനെ ഇവിടെ അങ്ങനെ കൊടുക്കാം. ഓക്കെ ഇതെന്തിനാന്ന് വെച്ചാല് ഇതിന് ഒരു ലോക്ക് ഉണ്ട്. നമ്മുടെ ഈ ചാസി ഇങ്ങനെ ഓടുമ്പളേ ഊരാതിരിക്കാനുള്ള ലോക്ക് ഇതേ, ഇതാണ് ഈ സാധനം. ഓക്കെ ഇത് നോക്കി വെച്ചു, ഇതുപോലെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഓക്കെ ഇത് നോക്കിക്കാൻ പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിനി അകത്ത് പോയിട്ട് സൂത്രം കാണിക്കും. അപ്പൊ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ളത് മനസ്സിലാവും. അപ്പൊ ഇവിടെ നിന്ന് ഇവിടെ ഒരു ഇതുണ്ട്, ഈ കുറ്റി നമുക്ക് ഇതിന്റെ അറ്റത്ത് ഇങ്ങനെ പോയിട്ട് ഈ ഹോളിലേക്ക് എത്തണം. നമ്മുടെ ആവശ്യം ഇതാണ്. ഇതെങ്ങനെയാ നമ്മൾ ചെയ്യണേന്നുള്ളത് നമ്മളിനി കാണിക്കാൻ പോണത്. അപ്പോ നമ്മള് അവിടെ നമ്മള് എന്താ പറയാ ലൈൻ കൊടുത്തു, ഇവിടെ വന്നു നമ്മൾ നമ്മുടെ ഈ റെഡ് ലൈൻ ഇവനെ നമ്മൾ ഇവനെ മാത്രം റിലീസ് ചെയ്ത്. ഓക്കെ റിലീസ് ചെയ്തിട്ട് നമ്മൾ വേഗം അവിടെ ചെന്ന് നോക്കുകയാണെങ്കിൽ കണ്ടാ നമ്മുടെ മറ്റേ സുനാപ്പ് ഉള്ളിൽ പോയി. അത് ആ അറ്റത്തുള്ള അവിടെ അവിടെയുണ്ട് ഇപ്പോഴും ചെയ്ത് ഉള്ളിൽ പോയി. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട്, അതും കൂടി പോയിട്ടില്ലെന്ന് നമുക്കൊന്ന് മേക്ക് ഷുവർ ചെയ്യണം. അല്ലാതെ ഇത് പോയുള്ളൂ ദേ, കണ്ടാ ദേ ഇതും പോന്നു. അപ്പൊ ഇത് വർക്ക് ചെയ്യണത് എങ്ങനെയാ വെച്ചെങ്കിൽ നമ്മുടെ എയർ ബ്രേക്ക് ഉണ്ടല്ലോ ആ സെയിം സിസ്റ്റം വെച്ചിട്ട് തന്നെയാണ് ഇത് വർക്ക് ചെയ്യണത്. ഇനി നമ്മൾ പതുക്കെ നൈസായിട്ട് ഇവനെ വലിക്കാൻ പോവാണ്. ഓക്കെ അപ്പോ നമ്മളിനി പതുക്കെ നൈസായിട്ട് നമ്മുടെ വണ്ടി അങ്ങ് സ്ലൈഡ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഒറ്റയ്ക്കല്ലേ, ഒറ്റയാളപ്പെട്ടാളായതുകൊണ്ട് നമുക്ക് ക്യാമറ പിടിക്കാൻ നേരത്തെ ഒരാളെ കിട്ടിയായിരുന്നു, ഇപ്പൊ നമുക്ക് ആരും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റയാൾപ്പെട്ടാൾ നടത്താണ്. ഓക്കെ ഇതേ നമ്മൾ പതുക്കെ ഇപ്പൊ വണ്ടി ട്രക്കിന്റെ ബ്രേക്ക് നമ്മൾ റിലീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ട് ബ്രേക്ക് കൂടെ റിലീസ് ചെയ്തേക്കാണ്. ഇപ്പോ നമ്മുടെ ട്രെയിലറിന്റെ ബ്രേക്ക് ഓൾറെഡി ആക്റ്റീവ് ആണ്, അത്രേ ഉള്ളൂ. കണ്ടതേ നീളാണ്ട് ഈ സാധനം ഇതേ. അപ്പൊ ഇതെത്തി ജസ്റ്റ് ഒന്ന് ആ നമ്മൾ നേരത്തെ അകത്ത് പോയ ഉണ്ടി ഉണ്ടല്ലോ അവനെ വേണമെങ്കിൽ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് റിവേഴ്സ് ഇട്ട് ഒന്ന് തള്ളാം അങ്ങനെ. ഓക്കെ അങ്ങനെ തള്ളി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മേക്ക് ഷുവർ ചെയ്യും ആ പിന്നെ കറക്റ്റ് ആയിട്ട് ഇതേ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതെ ഇവിടെ എത്തിയിണ്ട് ആശാൻ. ഇനി ബാക്കി നമുക്ക് വന്ന് ക്യാമറ എടുത്തതിന് ശേഷം നമുക്ക് ഡീൽ ചെയ്യാം. ഇന്നേരം ആളോട് ഒരു ഹെൽപ്പ് ചോദിച്ചായിരുന്നു ഡ്രൈവറോടെ, പക്ഷേ ആ പുള്ളിക്ക് എന്താ പറയാ കുറെ നേരമായിട്ട് പുള്ളി ലോഡൊന്നും കിട്ടാണ്ടേ തലയ്ക്ക് ഭ്രാന്തായിട്ട് ഡിസ്പാച്ചർ വിളിച്ച് തെരുവറോണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇറങ്ങി പോടാന്ന് പറഞ്ഞാലിപ്പോ ഇത് കണ്ട. അപ്പൊ അതെ ഇതിപ്പോ നമ്മൾ പുറകിലേക്ക് എത്തി. ഇപ്പൊ നമ്മൾ കണ്ട നേരത്തെ പറഞ്ഞ മാതിരി കണ്ട ഈ രണ്ട് വീലിന്റെയും ഇപ്പുറത്തേക്ക് ലോഡ് വന്നു. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓക്കെ താങ്ക് യു. അപ്പോ ഇതേ നമ്മുടെ ഈ ഡ്രൈവ് ആക്സിലേക്ക് നമ്മുടെ ട്രക്കിന്റെ ടയറിന്റെ അവിടേക്ക് കൂടുതൽ പ്രഷർ വെയിറ്റ് വരും. ഇനി നമ്മൾ ചെയ്യാൻ പോണ പണി നമ്മൾ നേരത്തെ
ഊരിയിട്ട് നമ്മുടെ ലൈൻ ഉണ്ടല്ലോ, ഈ ലൈൻ എടുത്ത് ഇത് നൈസായിട്ട് നമ്മുടെ ബ്രേക്കിലേക്ക് നമ്മൾ വെച്ചു കൊടുത്തു. അപ്പോളേ എന്താണ് 20 എന്താണ് 40 എന്നൊക്കെ ഇപ്പം ഏകദേശം മനസ്സിലായില്ലേ? നമ്മുടെ പിള്ളേർ ഇനി ആരും ഈ വീഡിയോ കാണുന്ന ഒരാൾ പോലും ഈ 20-40 എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് എൻ്റെ ചേട്ടൻ സാധന തലക്ക് വരാന്ത് പിടിക്കുന്നതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അല്ല കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചെങ്കിൽ, ഇത് രണ്ട് രീതിയിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യും സാധനം. ഒന്ന് ഈ എയറ് വെച്ചിട്ട് ഉള്ളൊരു സംഗതി, നമ്മുടെ ബ്രേക്ക് ചാമ്പർ പോലെ തന്നെ എയർ ചാമ്പ് ടാങ്ക് വെച്ചിട്ടുള്ള പരിപാടി, മറ്റതൊന്ന് കൈപ്പണി. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ സിസ്റ്റം പോണത്. എയറിൻ്റെ കേസിലാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് പണി വെച്ചാൽ ഈ എയർ ഫില്ലായിട്ട് വേണം ഇതിനെ ഉള്ളിലോട്ട് വലിക്കാനായിട്ട്, അതിനുള്ള സമയം കൊടുക്കില്ല. അപ്പൊ എന്താ വെച്ചാൽ ചുറ്റിയേക്ക് ഇട്ട് അടിച്ച് കൈ കളഞ്ഞിട്ടൊക്കെയാണ്, കൈന്റെ ജോയിന്റിലേക്ക് നമ്മൾ അടിക്കുമ്പോൾ പെട്ടെന്ന് തറമ്പ് കേണിട്ട് അങ്ങനെ ഭയങ്കര ഇതാവും. അപ്പൊ ഈ വക ഹെവി മെറ്റൽസിന്റെ മേത്ത് നമ്മുടെ ആരോഗ്യം കൊണ്ട് കളയേണ്ട ഒരു കാര്യമില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക, അപ്പൊ ഈ സാധനം ഫില്ലാവും. എന്നിട്ട് ചിലപ്പോൾ കറക്റ്റാ ഹോളായിട്ടത് അലൈൻ ചെയ്ത് നിൽക്കാത്ത അവസ്ഥയാണെങ്കിൽ മാത്രം ഒന്ന് ഫ്രണ്ടിലേക്ക് മുന്നിലേക്ക് ഒന്ന് അനക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴത് ഉള്ളിലോട്ട് കയറിപ്പോവും. അതില്ലെങ്കിൽ മാത്രമേ, അത്രയും എന്താ പറയുക, വല്ല തുരുമ്പ് പിടിച്ച് കച്ചറ കിടക്കുകയാണെങ്കിൽ മാത്രമേ ചുറ്റിക്കൊണ്ടൊന്ന് കൊട്ടി കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഇതേ സെയിം പരിപാടിൻ്റെ മറ്റേ ഇത് വലിക്കുന്ന സമയത്തും നമ്മൾ നന്നായിട്ട് അത് ശ്രദ്ധിച്ചിട്ട് തന്നെ അത് പിടിച്ച് വലിക്കണം. അപ്പോൾ നമുക്ക് ഈസിയായിട്ട് സ്ലൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ സ്റ്റേറ്റിലും ഓരോ സ്ഥലങ്ങളിലും ഓരോ രാജ്യങ്ങളിലും ഓരോ ആക്സിലുള്ള വെയിറ്റിൻ്റെ ലിമിറ്റ് വ്യത്യാസമുണ്ട്, അതനുസരിച്ചിട്ട് വേണം നമ്മൾ നീക്കാനായിട്ട്. ഈ ഇപ്പം നമ്മൾ നീക്കിയ പോലെ തന്നെ ട്രെയിലർമി ഉണ്ട് പരിപാടി. ട്രെയിലർമി ആണെങ്കിൽ ഒരു ഒരു പട്ട ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ കടകട കടകടയെന്നിട്ട് ഇങ്ങനെ തുരുതുര ഓട്ടകളാ ഇതുമേ. അപ്പോൾ രണ്ട് ഓട്ടയാകുമ്പോഴേക്കൊരു 10,000 LB അങ്ങോട്ട് മാറും. അങ്ങനത്തെ ഈ വെയിറ്റ് നമ്മുടെ പുറകിൽ നിന്ന്, അതായത് വലയിൽ നിന്ന് പോയ കുളത്തേക്ക് എന്ന് പറഞ്ഞ പോലെ, ഇവിടെ നിന്ന് നമ്മുടെ ട്രെയിലറിന്റെ ബാക്കിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് വരും, അവിടെയും സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ആക്സിലേക്ക്. അങ്ങനെ ഇതിന് വെയിറ്റ് ഷിഫ്റ്റിംഗ് ഒരു കളിയുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലൈൻ ഹോളൊക്കെ ഓടുന്നവർക്ക് ഏത് രാജ്യത്തായാലും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. ഇപ്പം ഞങ്ങൾക്കാണെങ്കിൽ ഇവിടെ ഒണ്ടാരിയോയിൽ ക്യൂബക്കിലേക്ക് രണ്ട് ടൈപ്പാണ്. ക്യൂബക്കിലാണെങ്കിൽ ഓരോ വെതർ മാറുന്നതനുസരിച്ച് തന്നെ വെയിറ്റ് ലിമിറ്റ് ഉണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ശരിക്കും പോവാൻ. ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ല, കാരണം ഇതിങ്ങനെ സ്ഥിരമായിട്ട് കിടക്കണതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ട്രിപ്പിൾ ആക്സിലായതുകൊണ്ട്. അപ്പോൾ ടാൻഡൊക്കെ ഓടുന്നവർക്കാണ് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ എപ്പോഴും വരാറുള്ള സാധാരണ. അപ്പോൾ ഇത് ഏകദേശം കാര്യങ്ങളെല്ലാം പെടുത്തായല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ശരി എന്നാൽ, ബൈ.